कृष्ण कृष्ण हरे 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 राम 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 हरे हरे। जय जय प्रभुपाद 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 जय जय प्रभुपाद। जय जय गुरुदेव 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 जय जय गुरुदेव। निताय गौर हरि बोल हरि बोल हरि बोल। निताय गौर हरि बोल। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒന്നാം സ്കന്ധം അധ്യായം 3 23-24 ശ്ലോകങ്ങള് നമ്മൾ ഇന്ന് ശ്രീബുദ്ധന്റെ അവതാരത്തെ കുറിച്ച് പഠിക്കുന്നു. പിന്നെ കൽക്കിയുടെ അവതാരത്തെ കുറിച്ചിട്ട്. അപ്പോൾ 21-ാമതായിട്ട് ശ്രീബുദ്ധന്റെ അവതാരവും 22-ാമതായിട്ട് കൽക്കിയുടെ അവതാരവും വരുന്നു. ഓം അജ്ഞാനതിമിരാന്ധസ്യാനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിഷ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീ പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. അധ്യായം 3 ശ്ലോകം 24. ശ്രീബുദ്ധന്റെ അവതാരത്തെ കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. തതഃ കലൗ സംപ്രവൃത്തേ സമ്മോഹായാസുരദ്വിഷാം ബുദ്ധോ നാമ്നാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഞാൻ ചൊല്ലാം, എല്ലാവർക്കും ഏറ്റു ചൊല്ലാം. പിന്നീട് ഓരോരാൾക്കാർക്കായിട്ട് ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതഃ കലൗ സംപ്രവൃത്തേ സമ്മോഹായാസുരദ്വിഷാം ബുദ്ധോ നാമ്നാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. തതഃ കലൗ സംപ്രവൃത്തേ സമ്മോഹായാസുരദ്വിഷാം ബുദ്ധോ നാമ്നാ അഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഇനി ഓരോരാൾക്കാർക്കായിട്ട് ചൊല്ലാം.
താല്പര്യമുള്ളവർക്ക് ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. തഥാ കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംന അജ്ഞൻ അഞ്ജനാസുത കേകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. അല്ലിയുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാ അഞ്ജനസുത കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. തതക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദുഷാം ബുദ്ധോ നാമനാഞ്ജനസ്തുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദിശാം ബുദ്ധോ നാപ്ന അഞ്ജനസുത കികടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാമാനാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദക്കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാമാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സതീദേവി മാതാജി ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. സതിദേവി അമ്മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ, ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ ഖലു സംപ്രവൃത്തെ സമ്മോഹായ സുരദിശാം ബുദ്ധോ നാംന അഞ്ജനാസുതാ കീഗടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതഃ ഖലു സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാഞ്ജനസുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. വേറെ ആരുള്ള? ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. തതഃ ഖലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്ദിശാം ബുദ്ധോ നാംനാ മഞ്ജനസ്തുതഃ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തതഃ ഖലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്ദിശാ ബുദ്ധോ നാംന അഞ്ജനസുതാ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ ഖലു സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാമനജ്ഞനസുതാ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. തഥാ ഖലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്ദിശാം ബുദ്ധോ നാമനാജ്ഞയാ സുതാ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് അതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. തതഃ അനന്തരം കലൗ കലിയുഗം സംപ്രവൃത്തെ അനുഗമിക്കുക സമ്മോഹായ ആകർഷിക്കാനായി സുര ആസ്തികർ ദിശാം അസൂയാലുക്കൾ ബുദ്ധ ഭഗവാൻ ബുദ്ധൻ നാംന നാമധേയമുള്ള അഞ്ജനസുത അഞ്ജന മാതാവായ കീകടേഷു ഗയ പ്രവിശ്യയിൽ ഇന്നത്തെ ബീഹാറിൽ ഭവിഷ്യതി സംഭവിക്കും. വിവർത്തനം. അനന്തരം കലിയുഗ ആരംഭത്തിൽ ആസ്തികരിൽ അസൂയാലുക്കളായവരെ വ്യാമോഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അഞ്ജനാപുത്രനായ ശ്രീബുദ്ധനായി ഗയപ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കും. ഇവിടെ ശ്രീബുദ്ധന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ അവതരിക്കും എന്ന് പറയുന്നു. എന്താണ്? ശ്രീമദ് ഭാഗവതം നമുക്ക് ലഭിച്ചിട്ടുള്ളത് 5000 വർഷങ്ങൾക്ക് മുന്നെയാണ് അല്ലെ. എന്നാൽ ശ്രീബുദ്ധന്റെ അവതാരം ഉണ്ടായിട്ടുള്ളത് ഏകദേശം 2600 വർഷങ്ങൾക്ക് മുന്നെയാണെന്ന് പറയുന്നു. അപ്പോൾ 5000 വർഷങ്ങൾക്ക് മുന്നേ ശ്രീമദ് ഭാഗവതം എഴുതുമ്പോൾ ഇനി ഭാവിയിൽ അവതരിക്കും എന്ന് പറയുന്നു അല്ലെ. അപ്പൊ ആ അവതാരം നടന്നു കഴിഞ്ഞു. 2600 വർഷങ്ങൾക്ക് മുന്നേ ബീഹാറിലെ ഗയയില് ശ്രീബുദ്ധൻ അവതരിച്ചു. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീബുദ്ധനായിട്ട് അവതരിച്ചത്. അപ്പൊ അതിന്റെ ലക്ഷ്യം വേറെയായിരുന്നു. അതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥം വലിയ ഭാവാർത്ഥമാണ്. 2-3 പേരായിട്ട് വായിച്ചുകൊള്ളൂ.
സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചു. ബ്രഹ്മദിവ്യോത്തമ പുരുഷന്റെ ശക്തിമത്ത അവതാരമായി ശ്രീബുദ്ധൻ ഗേയ ബീഹാർ എന്ന സംസ്ഥാനത്തിൽ അഞ്ജനാപുത്രനായി അവതരിച്ചു. മാത്രവുമല്ല, അഹിംസ സിദ്ധാന്തത്തെ പ്രചരിപ്പിക്കുകയും വേദാനുസാരിയായ മൃഗബലിയെ കഠിനമായി എതിർക്കുകയും ചെയ്തു. ബുദ്ധ ഭഗവാൻ അവതരിച്ച കാലത്ത് സാമാന്യ ജനങ്ങൾ മറ്റെന്തിനേക്കാളും മാംസഭക്ഷണം ഇഷ്ടപ്പെട്ടിരുന്നു. യജ്ഞബലിയുടെ മറവിൽ സകലയിടവും പ്രയോഗത്തിൽ അറവുശാലകളായി മാറുകയും അനിയന്ത്രിതമായി മൃഗകശാപ്പുകൾ വ്യാപകമാവുകയും ചെയ്തു. പാപമൃഗങ്ങളോട് കരുണ തോന്നിയ ശ്രീബുദ്ധൻ അഹിംസാ തത്വം പ്രചരിപ്പിച്ചു. വേദസിദ്ധാന്തങ്ങളിൽ തനിക്ക് വിശ്വാസമില്ലെന്ന് ധാർമ്മികോദ്ബോധനം ചെയ്യുകയും മൃഗവധത്തിലുണ്ടാകുന്ന വിപത്കരമായ മാനസിക പരിണാമങ്ങളെ അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. കലിയുഗത്തിലെ നാസ്തികരായ അല്പജ്ഞാനികൾ അദ്ദേഹത്തിന്റെ തത്വങ്ങളെ അനുഗമിച്ച് അപ്രകാരം കാലക്രമേണ ഭഗവത് സാക്ഷാത്കാരത്തിനുതകുന്ന പ്രാഥമിക നടപടിയായ ധാർമ്മിക അച്ചടക്കവും അഹിംസയും പരിശീലിച്ചു. അദ്ദേഹം നാസ്തികരെ ആകർഷിക്കുകയുണ്ടായി. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെ അനുവർത്തിക്കുന്ന അത്തരം നാസ്തികർ ഈശ്വരനിൽ വിശ്വസിച്ചിരുന്നില്ല. അതേസമയം സ്വയം ഭഗവത് അവതാരമായ ശ്രീബുദ്ധനിൽ അവർ പരിപൂർണ വിശ്വാസം അർപ്പിച്ചിരുന്നു. അപ്രകാരം അവിശ്വാസികൾ ബുദ്ധ ഭഗവാന്റെ രൂപത്തിൽ ഈശ്വര വിശ്വാസികളായി തീർന്നു. ബുദ്ധ ഭഗവാന്റെ അപാര കരുണയാണിത്. അവിശ്വാസികളെ അദ്ദേഹം തന്നിൽ വിശ്വസ്തരാക്കി. അടുത്ത പാരഗ്രാഫ് വായിക്കുന്നു പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. അടുത്ത പാരഗ്രാഫ് വായിക്കണോ മാതാജി? അത് വേറെ 2-3 പേര് കൈ ഉയർത്തിയിട്ടുണ്ട്. വേറെ ആർക്കെങ്കിലും കൊടുക്കാം മാതാജി, കേട്ടോ? ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ഇപ്പൊ ബിനി മാതാജി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ബുദ്ധ ഭഗവാന്റെ ആഗമനത്തിന് മുമ്പ് മൃഗബലി സമൂഹത്തിൽ അതിപ്രബലമായ സവിശേഷതയായിരുന്നു. ഇവയൊക്കെ വേദനിർദ്ദേശങ്ങളാണെന്ന് ജനങ്ങൾ അവകാശപ്പെട്ടിരുന്നു. ആധികാരികമായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വേദവിജ്ഞാനം സ്വീകരിക്കപ്പെടാത്ത അക്കാലത്ത് ആ വിജ്ഞാന സമ്പ്രദായം സാമാന്യ വേദ പഠിതാക്കളെ മനോജ്ഞ ഗംഭീരവും ശ്രവണസുന്ദരവുമായ വാചക പ്രകടനത്തിലൂടെ വഴിതെറ്റിച്ചിരുന്നു. ഭഗവത്ഗീതയിൽ അത്തരം മൂഢ പണ്ഡിതരെ അവിഭജിത കുറിച്ച് വിമർശനപരമായി പ്രസ്താവിച്ചിരിക്കുന്നു. അതീന്ദ്രിയ സന്ദേശം, അതീന്ദ്രിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച കേന്ദ്രങ്ങളിൽ നിന്നും ആധികാരികമായ ഗുരുശിഷ്യ ശ്രേണിയിലൂടെ സ്വീകരിക്കാൻ ശ്രദ്ധ പതിപ്പിക്കാത്ത മൂഢരായ വേദ പണ്ഡിതർ നിശ്ചയമായും സംഭ്രാന്തരാകും. അത്തരക്കാർ മതാനുസൃത ആചാരങ്ങളെ എല്ലാമായി കരുതുന്നു. അവർക്ക് ഗാഢമായ ജ്ഞാനമില്ല. ഭഗവത്ഗീത 15:15 വേദേശ സർവൈ അഹം ഏവ വേദ്യ അനുസരിച്ച് സമ്പൂർണ്ണ വേദങ്ങളുടെയും ലക്ഷ്യം ഒരാളെ ക്രമേണ പരമപുരുഷന്റെ പാതയിലേക്ക് നയിക്കുക എന്നതാണ്. പരമപുരുഷൻ, വ്യക്തിഗത ആത്മാവ്, വിശ്വാസ അവസ്ഥിതി, ഇവയൊക്കെ തമ്മിലുള്ള ബന്ധം എന്നിവയെ കുറിച്ച് അറിയുക എന്നതാണ് സമ്പൂർണ്ണ വേദ സാഹിത്യത്തിന്റെ സാരാംശം. അവ തമ്മിലുള്ള ബന്ധം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പരസ്പര കർമ്മം ആരംഭിക്കുന്നു. അത്തരം കർമ്മത്തിന്റെ അഥവാ പ്രവൃത്തിയുടെ അനന്തരഫലമായി ജീവിതത്തിന്റെ പരമലക്ഷ്യം അഥവാ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലൽ അനായാസന സംഭവ്യമാകുന്നു. നിർഭാഗ്യവശാൽ അനധികൃതരായ വേദ പണ്ഡിതർ പവിത്രീകരണ ആചാരത്തിൽ മാത്രം വശീകൃതരാകുകയും അപ്രകാരം സ്വാഭാവികമായ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. സീതാ മാതാജി, സീതാരാമനുണ്ട് മാതാജി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അത്തരം നാസ്തിക മനോഭാവമുള്ള സംഭ്രാന്തരായ വ്യക്തികൾക്ക് ബുദ്ധ ഭഗവാൻ ആധുനിക സംജ്ഞയാകുന്നു. ആകയാൽ അദ്ദേഹം പ്രാഥമികമായി മൃഗവധത്തെ നിരോധിച്ചു. ഭഗവത് സന്നിധിയിൽ മടങ്ങിച്ചെല്ലുന്ന പാതയിലെ വിപത്കരമായ ഘടകം മൃഗകശാപ്പാക്കുന്നു. 2 വിധം മൃഗകശാപ്പക്കാരുണ്ട്. ആത്മാവിനെ ചിലപ്പോഴൊക്കെ മൃഗം അഥവാ ജീവസത്ത എന്ന് വിളിക്കുന്നു. ആകയാൽ ഇവരിരു കൂട്ടരും കശാപ്പുകാരും ആത്മവ്യക്തിത്വം നഷ്ടപ്പെട്ടവരും മൃഗകശാപ്പുകാരുമാണ്. അടുത്തത് വായിക്കുന്നു പ്രഭുജി. വായിച്ചോളൂ. മൃഗകശാപ്പുകാർക്ക് മാത്രം പരമപുരുഷന്റെ അതീന്ദ്രിയ സന്ദേശം ആസ്വദിക്കാനാവില്ലെന്ന് പരിഷത്ത് മഹാരാജാവ് പ്രസ്താവിക്കുന്നു. ആകയാൽ ഭഗവത് സന്നിധിയിലേക്കുള്ള പുരോഗമന പാതയിൽ
സഞ്ചരിക്കുന്നവർ മുകളിൽ പ്രസ്താവിച്ചതുപോലെ പ്രമുഖവും പ്രാഥമികവുമായി മൃഗവധം അവസാനിപ്പിക്കണം. ആത്മസാക്ഷാത്കാരത്തിന് മൃഗവധവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അഭിപ്രായപ്പെടുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്ന് ഈ ആപൽക്കരമായ സിദ്ധാന്തത്തിന്റെ മറുപടിച്ച് കലിയുഗ പ്രസാദത്താൽ സന്യാസിമാർ എന്നറിയപ്പെടുന്ന നിരവധി പേർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവും മൗലാന ചന്ദ് കാസി സാഹിബും തമ്മിലുള്ള സംഭാഷണം നേരത്തെ തന്നെ ചർച്ച ചെയ്തു കഴിഞ്ഞു. കശാപ്പ് ശാലകളിലെ അനിയന്ത്രിത മൃഗവധം വേദങ്ങളിൽ പ്രതിപാദിക്കുന്ന യജ്ഞബലിയിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. അസുരന്മാർ അഥവാ വേദസാഹിത്യ പണ്ഡിതന്മാർ എന്നറിയപ്പെടുന്നവർ മൃഗബലി വേദവിഹിതമെന്ന് ഉയർത്തിക്കാട്ടിയപ്പോൾ ശ്രീ ബുദ്ധ ഭഗവാൻ ഉപരിവിപ്ലവമായി വേദാധികാരത്തെ നിഷേധിച്ചു. മൃഗവധത്താൽ ഉണ്ടാകുന്ന പാപങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുവാനും സാഹോദര്യത്തിനും സമാധാനത്തിനും നീതിക്കും സമത്വത്തിനുമായി ഉഗ്രപ്രതിഷേധ പ്രകടനം നടത്തുന്ന വല്യേട്ടന്മാരുടെ പൈശിക വധത്തിൽ നിന്നും പാവം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനുമായി ബുദ്ധ ഭഗവാൻ വേദങ്ങളെ നിരാകരിച്ചു. മൃഗവധം നിലവിലുള്ളിടത്തോളം കാലം അവിടെ നീതി ഉണ്ടാകില്ല. ഈ അനീതിയെ പരിപൂർണമായി നിർത്തലാക്കുവാൻ ശ്രീ ബുദ്ധൻ ആഗ്രഹിച്ചു. ആകയാൽ അദ്ദേഹം അഹിംസാ തത്വം ഭാരതത്തിൽ മാത്രമല്ല ഭാരതത്തിന് പുറത്തും വ്യാപിപ്പിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേറെ ആരാണ് വായിക്കുന്നത്? ഷീജ മാതാജി വായിച്ചോളൂ. ഷീജ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാഗം കാണുന്നില്ല പ്രഭുജി. അതൊന്ന് വായിച്ചോളൂ. മതി. പരമ ദിവ്യോത്തമ പുരുഷനെ അംഗീകരിക്കാത്തതിനാൽ ബുദ്ധ ഭഗവാനെ ദർശനങ്ങളുടെ പ്രായോഗികമായി നാസ്തിക ദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. മാത്രവുമല്ല, ആ ദാർശനിക ശാസ്ത്രം വേദാധികാരത്തെ നിഷേധിക്കുന്നു. എന്നാൽ അത് ഭഗവാന്റെ പ്രവർത്തന തന്ത്രമാകുന്നു. ശ്രീബുദ്ധൻ പരമ ദിവ്യോത്തമ പുരുഷന്റെ അവതാരമാകുന്നു. അவ்விധം വേദവിജ്ഞാനത്തിന്റെ യഥാർത്ഥ പ്രതിപാദകൻ ഭഗവാനാകയാൽ അദ്ദേഹത്തിന് വേദാന്ത ദർശനങ്ങൾ നിഷേധിക്കാനാവില്ല. ഭഗവത് ഭക്തരോട് സദാ അസൂയാലുക്കളായ രാക്ഷസന്മാർ വേദഹിതമായി മൃഗവധത്തെ ഉയർത്തിക്കാട്ടാൻ പരിശ്രമിക്കുകയാൽ ഭഗവാൻ ബുദ്ധൻ ഉപരിപ്ലവമായി വേദങ്ങളെ തിരസ്കരിച്ചു എന്ന് ആധുനിക സന്യാസിമാർ ഇത് പിന്തുടരുന്നു. ബുദ്ധ ഭഗവാൻ വേദങ്ങളെ സമ്പൂർണമായി നിരാകരിക്കേണ്ടി വന്നു എന്നത് വെറും സാങ്കേതികം മാത്രമാണ്. അത് അപ്രകാരമല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമായി അംഗീകരിക്കേണ്ടതില്ല. മാത്രവുമല്ല, വൈഷ്ണവ ആചാര്യനായ ജയദേവ കവികളുടെ അതീന്ദ്രിയ ഗാനാലാപനങ്ങളിൽ ബുദ്ധനെ ആരാധിക്കേണ്ടതായിട്ടുമില്ല. വേദപ്രാമാണികത്തെ സുദൃഢമാക്കാൻ കാലോചിതമായി ശ്രീ ശങ്കരാചാര്യർ ചെയ്തതുപോലെ വേദത്തിന്റെ പ്രാഥമിക തത്വങ്ങളെ ശ്രീബുദ്ധ ഭഗവാൻ പ്രചരിപ്പിച്ചു. ആകയാൽ ഇരുവരും ബുദ്ധ ഭഗവാനും ശങ്കരാചാര്യരും ആസ്തിക്യ പശ്ചാത്തല പാത ഒരുക്കുകയും വൈഷ്ണവ ആചാര്യന്മാർ വിശേഷിച്ചും ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകുന്നതിലേക്കുമുള്ള സാക്ഷാത്കാര പാതയിലേക്ക് ജനങ്ങളെ നയിക്കുകയും ചെയ്തു. ബുദ്ധ ഭഗവാന്റെ അഹിംസാ പ്രസ്ഥാനത്തിൽ ജനങ്ങൾക്ക് താല്പര്യമുണ്ടെന്നറിയുന്നതിൽ തങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്നാൽ അവർ ഇക്കാര്യത്തെ വളരെ ശ്രദ്ധാപൂർവം ഏറ്റെടുത്തിട്ടുണ്ട്. മൃഗകശാപ്പുശാലകളെ മുഴുവൻ അടച്ചിടുമോ? അപ്രകാരം സംഭവിച്ചിട്ടില്ലെങ്കിൽ അഹിംസാ തത്വത്തിന് യാതൊരു അർത്ഥവുമില്ല. കലിയുഗാരംഭ ഹരേ കൃഷ്ണ മാതാജി. വേറെ കൈ ഉയർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വേറെ ആള് വായിച്ചോട്ടെ. ശാന്തി മാതാജി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാമോ പ്രഭു? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ലാസ്റ്റ് പാരഗ്രാഫ്. കലിയുഗാരംഭത്തിന് തൊട്ടു മുൻപാണ്, ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപ് ശ്രീമദ് ഭാഗവതം രചിച്ചത്.
എന്നാൽ ശ്രീബുദ്ധ ഭഗവാൻ ഏകദേശം 2600 വർഷങ്ങൾക്ക് മുൻപാണ് അവതരിച്ചത്. ആകയാൽ ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീബുദ്ധ ഭഗവാനെ കുറിച്ച് പൂർവമായി പ്രവചിച്ചിരിക്കുന്നു. ഈ സുവ്യക്ത വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആധികാരികത്വം അപ്രകാരമാണ്. അത്തരം നിരവധി പ്രവചനങ്ങൾ ഈ ഗ്രന്ഥത്തിലുണ്ട്. മാത്രവുമല്ല അവയൊക്കെ ഒന്നിനു പിറകെ ഒന്നായി സഫലമാകുന്നു. എല്ലാ ബദ്ധാത്മാക്കളുടെയും 4 ന്യൂനതകളായ പിശക്, മിഥ്യാബോധം, വഞ്ചന, വൈകല്യം എന്നിവ ശ്രീമദ് ഭാഗവതത്തിന്റെ സംശയാതീതവും പരമവുമായ സൂചനകളാണ്. മുക്താത്മാക്കൾ ഈ ന്യൂനതകൾക്കൊക്കെ അതീതരാണ്. ആകയാൽ വിദൂരമായ ഭാവി ഫലങ്ങൾ മുൻകൂട്ടി ദർശിക്കാനും പ്രവചിക്കാനും അവർക്ക് കഴിയുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ പ്രഭുപാദര് വളരെ വിശദമായിട്ട് ഭാവാർത്ഥം പറഞ്ഞിട്ടുണ്ട് അല്ലെ. വേറെ കൂടുതലായിട്ട് വിശദീകരിക്കാനൊന്നുമില്ല. അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. കലിയുഗത്തിൽ പ്രത്യേകിച്ചും മൃഗകശാപിനെ കുറിച്ചൊക്കെ പ്രഭുപാദരോട് പറഞ്ഞു അല്ലെ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേഗൗരചന്ദ്രായ രാധികായ തദേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ശ്രീമദ് ഭാഗവതത്തില് ബുദ്ധ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നല്ലേ. ഇനി ശ്രീമദ് ഭാഗവതം 5000 വർഷങ്ങൾക്ക് മുന്നേ എഴുതുമ്പോഴേ ബുദ്ധൻ അവതരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇനി ശ്രീബുദ്ധൻ എവിടെ അവതരിക്കുമെന്നതൊക്കെ വ്യക്തമായിട്ട് പറയുന്നല്ലേ. അതാണ് ഏതെങ്കിലും അവതാരങ്ങൾ എടുക്കുന്നുണ്ട് അതിനെ കുറിച്ചിട്ട് ശാസ്ത്രങ്ങളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതനുസരിച്ചിട്ട് നമ്മൾ അതിനെ സ്വീകരിക്കണം അല്ലെ. എന്നാൽ ഇന്ന് കലിയുഗത്തില് ധാരാളം ആൾക്കാരെ കാണാം, ഞാൻ ഭഗവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും അല്ലെ. ഞാൻ ദൈവമാണ്, ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോ അവരെ കുറിച്ചൊക്കെ ഏതെങ്കിലും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഏതെങ്കിലും അവര് ഭഗവാന്റെ, നേരത്തെ പറഞ്ഞില്ലേ, ഭഗവാന്റെ ഏതെങ്കിലും തരത്തിലുള്ള അവതാരം, ശക്തി, ആവേശമോ വിഭൂതിയോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അവതാരങ്ങളാണെങ്കിൽ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ഇന്നത്തെ കാലത്ത് ധാരാളം ആൾക്കാരെ കാണാം അല്ലെ. ഭഗവാനാണെങ്കിൽ ജരാനരകളൊന്നും ബാധിക്കില്ല അല്ലെ. അവർക്കൊക്കെ ജരാനരകൾ ബാധിക്കുന്നല്ലേ, അവർക്കൊക്കെ അപകടങ്ങൾ പറ്റുന്ന, എല്ലാ തരത്തിലും അവർക്ക് പലതരത്തിലുള്ള വിഷമങ്ങളൊക്കെ പറ്റുന്നു. അപ്പൊ ഭഗവാനാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവില്ല. എന്താണ് ഭഗവാന്റേത്? നമ്മളെ പോലുള്ള ഭൗതികമായിട്ടുള്ള ശരീരമല്ല അല്ലെ, അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പൊ ശ്രീബുദ്ധന്റെ അവതാരത്തെ കുറിച്ചിട്ട് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ശ്രീബുദ്ധൻ അവതരിക്കുന്നതിന്റെ മുന്നേ തന്നെ അല്ലെ. ഇപ്പൊ ഈ പർപ്പട്ടിൽ പ്രഭുപാദർ പറയുന്നു 2600 വർഷങ്ങൾക്ക് മുന്നെയാണ് ശ്രീബുദ്ധൻ അവതരിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചിട്ട് ശ്രീബുദ്ധൻ അവതരിക്കുന്നതിന്റെ മുന്നേ തന്നെ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. സ്ഥലവും പറഞ്ഞിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷന്റെ ശക്തിമത്ത അവതാരമായി ശ്രീബുദ്ധൻ ഗയ അല്ലെ, ബീഹാറിലെ എന്ന സംസ്ഥാനത്തിൽ അഞ്ജനാപുത്രനായി അവതരിച്ചു. ഇപ്പൊ പ്രഭുപാദർ പർപ്പട്ടലി അവതരിച്ചു അല്ലെ. പ്രഭുപാദർ ഇപ്പോഴാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ പ്രഭുപാദർക്ക് അറിയാം ശ്രീബുദ്ധൻ അവതരിച്ചു എന്നുള്ളത്. എന്നാൽ അതിന്റെ വിവർത്തനത്തില് ശുകദേവ് ഗോസ്വാമി അപ്പോഴേ അവതരിച്ചിട്ടില്ല അല്ലെ. അതുകൊണ്ട് അവതരിക്കുമെന്ന് പറയുന്നു. അപ്പൊ പ്രഭുപാദർ ഇവിടെ അവതരിച്ച കാര്യത്തെ കുറിച്ച് പറയുന്നു. ബീഹാറിലെ ഗയ എന്ന സ്ഥലത്തിലെ അഞ്ജന മാതാവിന്റെ, അഞ്ജനയുടെ പുത്രനായിട്ട് ശ്രീബുദ്ധൻ അവതരിച്ചു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? ശ്രീബുദ്ധന്റെ അവതാരത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. മൃഗങ്ങളെയൊക്കെ ബലി കൊടുത്ത് അതിനെ കൊന്നു തിന്നുന്ന അതിൽ നിന്നും എല്ലാവരെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ശ്രീബുദ്ധൻ അവതരിച്ചിട്ടുള്ളത് അല്ലെ. ആ ദശാവതാര കീർത്തനത്തിലും ജയദേവ ഗോസ്വാമി പറയുന്നുണ്ട്, 9ാമത്തെ അവതാരമായിട്ട് പറയുന്നു, നിന്ദസീയവിദേരഹ ശ്രുതിജാതം സദയ ഹൃദയ
ദർശിത പശുഘാതം കേശവധൃത ബുദ്ധ ശരീര ജയ ജഗദീശ ഹരേ. പശുക്കളെ കൊല്ലുന്നതിന്, പശുക്കളെ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് പശുക്കൾ, മൃഗങ്ങളെ എല്ലാറ്റിനെയും പശു എന്ന് പറയും അല്ലെ. അപ്പൊ ആ പശുക്കളെയൊക്കെ കൊല്ലുന്നത് തടയാനായിട്ടാണ് കേശവൻ തന്നെ അല്ലെ. കേശവൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ബുദ്ധ ശരീരനായിട്ട് വന്നിട്ടുള്ളത്, ബുദ്ധനായിട്ട്, ശ്രീബുദ്ധനായിട്ട് വന്നിട്ടുള്ളത്. ശ്രീബുദ്ധൻ ഭഗവാന്റെ അവതാരമാണ്. എന്നാല് പ്രഭുപാദർ പറയുന്നു ശ്രീബുദ്ധൻ ഭഗവാന്റെ അവതാരമാണ്, അത് നമ്മൾ വിശ്വസിക്കണം. എന്നാൽ ബുദ്ധന്റെ ഫിലോസഫി നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടില്ല. എന്തുകൊണ്ടാണത്? അത് ആ പ്രത്യേക കാലഘട്ടത്തിൽ ആ മൃഗങ്ങളെ കൊന്നു തിന്നുന്ന ആ മൃഗങ്ങളോട് കാട്ടുന്ന ആ അക്രമത്തെ ഇല്ലാതാക്കാനായിട്ട് ബുദ്ധ ഭഗവാൻ അതിനു വേണ്ടിയിട്ടാണ് അവതരിച്ചിട്ടുള്ളത്. അപ്പോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ് പ്രഭുപാദരിയുടെ വളരെ വിശദമായിട്ട് ആ ഭാവാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അന്നത്തെ കാലത്ത് മൃഗങ്ങളെയൊക്കെ ബലി കൊടുക്കുമായിരുന്നു, യജ്ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട്. അപ്പൊ യജ്ഞങ്ങളിൽ ബലി കൊടുക്കുമ്പോൾ അന്നത്തെ കാലത്ത് യഥാർത്ഥമായിട്ട് നല്ല ജ്ഞാനമുള്ള അവർ ചെയ്യുന്ന യജ്ഞത്തിൽ മൃഗങ്ങളെ ബലിയർപ്പിക്കുമ്പോൾ ആ മൃഗങ്ങൾക്ക് പിന്നീട് മനുഷ്യന്റെ തന്നെ ശരീരം ലഭിക്കുമെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഉദ്ദേശത്തോടെയൊക്കെയാണ് ആദ്യകാലങ്ങളിൽ മൃഗബലി നടത്തിയിരുന്നത്. എന്നാൽ പിന്നീട് ആ മൃഗത്തിനെ അതിൻ്റെ മൃഗബലി നടത്തിയിട്ട് അപ്പൊ ആ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ എന്തായി? അത് പ്രസാദമായി അല്ലെ. അപ്പൊ പ്രസാദത്തിന്റെ പേര് പറഞ്ഞിട്ട് ആ മാംസം ഭക്ഷിക്കുന്നതും, അങ്ങനെ കൂടുതൽ മാംസം ഭക്ഷിക്കാനായിട്ട് കൂടുതൽ യജ്ഞങ്ങൾ നടത്തിയും, അങ്ങനെ യജ്ഞങ്ങളുടെ പേരിൽ എല്ലാ മൃഗങ്ങളെയും കൊന്നു തിന്നുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയുണ്ടായി. അങ്ങനെ ഈ അധർമ്മം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ അവതരിച്ചിട്ടുള്ളത്. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു, എപ്പോഴാണോ ആ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത് അപ്പോഴും ഭഗവാൻ അവതരിക്കുന്നു അല്ലെ, അധർമ്മം പ്രവർത്തിക്കുമ്പോൾ. അപ്പൊ ഭഗവാൻ ഇവിടെ ഇങ്ങനെ ശ്രീബുദ്ധന്റെ അവതാരം എടുത്തിട്ട് ഇവിടെ വരേണ്ടതായിട്ട് വന്നു. എന്തിനാണ്? അവരെയൊക്കെ അഹിംസ പഠിപ്പിച്ചു കൊടുക്കാൻ. അപ്പൊ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അപ്പൊ അവര് പറഞ്ഞു, നമ്മള് ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എവിടെ ദൈവം? ആരാ പറഞ്ഞ ദൈവം ഉണ്ടെന്ന്? ദൈവം എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല എന്ന് ആരാ പറയുന്നത്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീബുദ്ധനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അതേ ഭഗവാൻ പറയുന്നു, ആരും പറഞ്ഞിട്ടില്ല ദൈവം ഉണ്ടെന്നൊന്നും. ആരാ പറഞ്ഞേ? എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? അവർ ഈ മൃഗങ്ങളെ കൊല്ലുന്നത് ഇല്ലാതാക്കാൻ വേണ്ടി. ഏത് വേദങ്ങളിലാണ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ? ഈ വേദങ്ങളൊന്നും വിശ്വസിക്കേണ്ട, അതൊന്നും ഇല്ലാതെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ അവരൊക്കെ ആ മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുകയുണ്ടായി. അവരൊക്കെ അഹിംസാ സിദ്ധാന്തം അത് ഫോളോ ചെയ്യുകയുണ്ടായി. അപ്പോ അവര് മറ്റുള്ളതൊന്നും വിശ്വസിച്ചില്ല. എന്നാൽ ശ്രീബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ എന്റെ വാക്കുകളെ വിശ്വസിക്കണം, അങ്ങനെ ദൈവം എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ തന്നെയാണ് ദൈവം, അഹം ബ്രഹ്മാസ്മി, നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ അന്വേഷിക്കുന്ന അത് നിങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ. നമുക്കറിയാം ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന, നമ്മൾ പഠിച്ചല്ലേ. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഒരിക്കലും ഭഗവാൻ എന്നല്ല. അപ്പോൾ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ മാത്രമേ ഈ മൃഗബലി നിർത്തപ്പെടുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അവതാരം എടുത്തിട്ട് ഇങ്ങനെ ഒരു സിദ്ധാന്തം, ബുദ്ധ സിദ്ധാന്തം പ്രചരിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇന്നും അതിനോട് ആകർഷിച്ചിട്ട് ധാരാളം ആൾക്കാർ പോകുന്നു. പ്രഭുപാദർ പറയുന്നു, ബുദ്ധന്റെ ഫിലോസഫി നമ്മൾ ഫോളോ ചെയ്യേണ്ട. അതെന്തിനാണ്? ആ ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടി മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ അന്നത്തെ കാലത്ത് ആ ഭക്തന്മാരായിട്ടുള്ളവരോടൊക്കെ അസൂയാലുക്കളായിരുന്നു മറ്റുള്ളവർ, നിരീശ്വരവാദികളൊക്കെ. അപ്പോ അവരെ ഭക്തന്മാർക്ക് കൂടുതൽ നല്ല രീതിയിൽ ഭക്തി ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ട് പിന്നീട് ശിവനെ, സാക്ഷാൽ മഹാദേവനെ തന്നെ ഭഗവാൻ അയക്കുകയുണ്ടായി. ഒരു പ്രത്യേക ദൗത്യത്തിനായിട്ട് ശ്രീ ശങ്കരാചാര്യരായിട്ട് അവതാരം എടുക്കാനായിട്ട് പറയുകയുണ്ടായി. അപ്പോ ഇവിടെ ബുദ്ധൻ ഭഗവാനില്ല, ആരെയും ആരാധിക്കേണ്ടതില്ല, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ശ്രീ ശങ്കരാചാര്യരെ അയച്ചിട്ട് പറഞ്ഞു, നമ്മളും ഭഗവാനും ഒക്കെ ഒന്നാണ് അല്ലെ, അദ്വൈത ഫിലോസഫി അതാണ്. അപ്പൊ അത് പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ശരിയായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർ, ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഭക്തന്മാരെ അതിൽ നിന്നും വേറിട്ട് നിൽക്കുകയുണ്ടായി. എന്നാൽ ഈ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ ഞങ്ങൾ ദൈവമാണെന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ ഈ സിദ്ധാന്തത്തിൽ ആകൃഷ്ടരായിട്ട് അതിലേക്ക് ചേരുകയുണ്ടായി. അപ്പോൾ അത് ഭഗവാൻ തന്നെ അയച്ചിട്ടുള്ളതാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഭക്തന്മാർക്കൊക്കെ നല്ല രീതിയിൽ അല്ലെ, അവരൊരിക്കലും ഭഗവാനാണ് നമ്മളെന്ന് വിശ്വസിക്കില്ല അല്ലെ, അവർക്കൊക്കെ നല്ല രീതിയിൽ ഭക്തി ചെയ്യാനും പിന്നെ മറ്റുള്ളവരൊക്കെ ഇതിൽ ആകർഷിക്കാനും ഈ
അദ്വൈതത്തിൽ ആകർഷിച്ചിട്ട് അവർ അതിലേക്ക് വന്നാല് പിന്നീട് അവരെ മാറ്റിയെടുക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെയാണ് ഈ മൃഗബലി ചെയ്യുന്നവരൊക്കെ അവരൊക്കെ അഹിംസയുടെ പാതയിലേക്ക് എത്തിക്കാനായിട്ട് പറയുന്നത്. അപ്പൊ പ്രഭാതർ ഇവിടെ പറയുന്നു, നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ഭക്തിയുത സേവനത്തിലേക്ക് ഉയരാനായിട്ട് ഒരു ചെറിയ ചവിട്ടുപടിയെങ്കിലും വെക്കേണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ആദ്യം അഹിംസ, മൃഗബലി നിർത്തണം അല്ലെ. മൃഗം എന്താണ്? മൃഗവും ഭഗവാന്റെ അംശം തന്നെയാണ് അല്ലെ. മമൈവാംശം ജീവലോക ജീവഭൂത സനാതന, എല്ലാ ജീവജാലങ്ങളും എന്ന് പറഞ്ഞില്ല, അല്ലാണ്ട് മനുഷ്യർന്ന് മാത്രം പറഞ്ഞിട്ടില്ല അല്ലെ. ഭഗവാന്റെ അംശം തന്നെയാണ് എല്ലാവരും അല്ലെ. അപ്പോ അവരെ എന്താണ്, ഒരു മൃഗത്തിന്, ചില ആൾക്കാരൊക്കെ വിശ്വസിക്കുന്ന മൃഗത്തിന് ആത്മാവില്ല, അവരെ കൊന്നാലും പാപമില്ല എന്നാണ് അല്ലെ. മൃഗങ്ങൾക്കും ആത്മാവുണ്ട് അല്ലെ. അതുകൊണ്ടാണ് അവര് വളരുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു അല്ലെ, ഭക്ഷണം കഴിക്കുന്നു, എല്ലാ രീതിയിലും മനുഷ്യരെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലേ. അവർക്കും ആത്മാവുണ്ട് അല്ലെ. അപ്പോ ആ മൃഗങ്ങളും ഭഗവാന്റെ അംശം തന്നെയാണ് അല്ലെ. അപ്പൊ അവരെ കൊല്ലുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും പശുക്കളെയൊക്കെ ഇന്ന് കൊല്ലുന്ന അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചിട്ട് ചൈതന്യ മഹാപ്രഭു തന്നെ ആ ചാന്ദകാസിയെ കാണാൻ പോയപ്പോൾ പറയുകയുണ്ടായി. ചാന്ദകാസിയുമായിട്ട് സംഭാഷണം, അത് ആ മൃദംഗമൊക്കെ പൊട്ടിച്ചിട്ട് ചാന്ദകാസിയുടെ അടുത്തേക്ക് പോയപ്പോൾ ചാന്ദകാസി കുറെ ബന്ധങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ ചാച്ചയാണ് നിന്റെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചാന്ദകാസി പറയുകയുണ്ടായി. ചാന്ദകാസിനോട് ചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി, എന്ത് ചാച്ച എന്ന്, എന്താണ് നിങ്ങള് അച്ഛനെയും അമ്മനെയും കൊന്നു തിന്നുന്നവരല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചാന്ദകാസി ഞെട്ടിപ്പോയി, എന്താണ് അച്ഛനെയും അമ്മേനെയും കൊല്ലാനോ, എന്താണ് നിങ്ങൾ പറയുന്നത്? അതെ, നമ്മള് കുട്ടിക്കാലത്ത് അമ്മയുടെ മുലപ്പാല് കുറച്ച് കാലേ കിട്ടുള്ളൂ അല്ലെ. ചിലപ്പോൾ 6 മാസം, ഇന്ന് 6 മാസം ഒന്നും കൊടുക്കില്ല അല്ലെ, കുറച്ച് കാലയിലേക്ക് കൊടുക്കുള്ളൂ. എന്താണ്, ആ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കുട്ടി ജനിച്ച ഉടനെ കുറച്ച് കാലം കൊടുക്കും, പിന്നെ കൊടുക്കില്ല അല്ലെ. പണ്ട് കാലത്തൊക്കെ 6 മാസവും 1 വർഷമൊക്കെ കൊടുത്തിരുന്നത്. എന്നാൽ പിന്നീട് എന്താണ്, ആ പശുവിന്റെ പാലാണ് പിന്നീട് കുട്ടികൾക്ക് കൊടുക്കുക അല്ലെ. അപ്പൊ ആ ഒരു മാതാവ് തന്നെയാണ് പശു അല്ലെ. സപ്ത മാതാക്കളിൽ പറയുന്നു, ആ പശുവും ഒരു മാതാവാണ് നമ്മുടെ. അപ്പോ ആ പശു മാതാവായത് കൊണ്ട് തന്നെ പശു നമുക്ക് പാല് തരുന്ന അല്ലെ. അമ്മ ആദ്യം മുലപ്പാല് വന്നു, ആ അമ്മയെ നമ്മൾ കൊല്ലോ ഇല്ല അല്ലെ. അതുപോലെ തന്നെ പശുവാണ് നമുക്ക് പിന്നീടുള്ള പാലൊക്കെ തരുന്നത് അല്ലെ. ആ പശുവിനെ നമ്മൾ കൊല്ലരുത്, അത് നമ്മുടെ മാതാവാണ്, അമ്മയാണ് അല്ലെ. ചാന്ദകാസിയോട് പറഞ്ഞു കൊടുത്തു അല്ലെ. പശുവിന്റെ എതിർലിംഗം എന്താണ്, കാള അല്ലെ. അപ്പൊ ആ കാളെ അച്ഛനാണ്. അപ്പൊ അച്ഛനെയും അമ്മനെയും കൊല്ലുന്നവരാണ് നിങ്ങൾ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ ചാന്ദകാസിക്ക് തങ്ങൾ ചെയ്യുന്ന ആ പാപങ്ങളെ കുറിച്ചിട്ട് ബോധ്യമുണ്ടായിട്ടുള്ളത്. അപ്പൊ ഇവിടെ വേദങ്ങളുടെയൊക്കെ ലക്ഷ്യം പറയുന്നല്ലേ, ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്, വേദേശ സർവം അഹമേവ വേദ്യ അല്ലെ, വേദാന്തകൃത് വേദ വിദേവചാഹം. നമ്മൾ 15 പഠിച്ചു അല്ലെ. വേദങ്ങളുടെയൊക്കെ സമ്പൂർണ്ണ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ ഇവിടെ ഇവരൊക്കെ ഈ മൃഗങ്ങളെ കൊന്നിട്ടുള്ള അധർമ്മം പ്രവർത്തിക്കുന്നു അല്ലെ. അവർക്ക് അങ്ങനെ ആവുമ്പോൾ ഒരിക്കലും ഈ പാതയിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. എന്നാൽ അവരെ ആ മൃഗങ്ങളെ കൊല്ലുന്നതിൽ നിന്നും ആ അധർമ്മത്തിൽ നിന്നും തൽക്കാലത്തേക്ക് പിന്തിരിപ്പിക്കാനായിട്ടാണ്, അഹിംസയുടെ പാതയിലേക്ക് വരുത്താനായിട്ടാണ് ശ്രീബുദ്ധൻ ഇങ്ങനെ അവരോട് പറയുകയുണ്ടായിരുന്നത്. പരമദൈവത്വ പുരുഷനെ അംഗീകരിക്കുന്നതിന് ബുദ്ധ ഭഗവാന്റെ ദർശനങ്ങളെ പ്രായോഗികമായി നാസ്തിക ദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. മാത്രമല്ല ആ ദാർശനിക ശാസ്ത്രം വേദാധികാരത്തെ നിഷേധിക്കുന്നു. എന്നാൽ അത് ഭഗവാന്റെ പ്രവർത്തന തന്ത്രമാകുന്നു. ശ്രീബുദ്ധൻ പരമദൈവത്വ പുരുഷന്റെ അവതാരമാകുന്നു. ആ വിധം വേദവിജ്ഞാനത്തിന്റെ യഥാർത്ഥ പ്രതിപാദകൻ ഭഗവാനാകിയാൽ അദ്ദേഹത്തിന് വേദദർശനങ്ങളെ നിഷേധിക്കാനാവില്ല. ഭഗവാൻ ആ തൽക്കാലം ആ സാഹചര്യത്തില് അങ്ങനെ പറഞ്ഞു അല്ലെ, അവരോട് ഇതൊന്നും അനുസരിക്കേണ്ടതില്ല, ഭഗവാൻ ഇല്ല എന്നൊക്കെ അല്ലെ. തൽക്കാലത്തേക്ക് അവരെ ആ അധർമ്മം പ്രവർത്തിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ഇങ്ങനെ വേണ്ടി വന്നു ഭഗവാൻ. ഭഗവത് ഭക്തരോട് സദാ അസൂയാലുക്കളായ രാക്ഷസന്മാർ വേദവിഹിതമായി മൃഗവധത്തെ ഉയർത്തിക്കാട്ടാൻ പരിശ്രമിക്കാൽ ഭഗവാൻ ബുദ്ധൻ ഉപരിപ്ലവമായി വേദങ്ങളെ തിരസ്കരിച്ചു. ഇന്ന് ആധുനിക സന്യാസിമാർ ഇത് പിന്തുടരുന്നുണ്ട്. ബുദ്ധ ഭഗവാന് വേദങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കേണ്ടി വന്നത് എന്നത് വെറും സാങ്കേതികം മാത്രമാണ്. അത് അപ്രകാരമെങ്കിൽ പിന്നെ അദ്ദേഹത്തെ പരമദിവ്യത്വ പുരുഷന്റെ അവതാരമായി അംഗീകരിക്കേണ്ടതില്ല. മാത്രമല്ല വൈഷ്ണവാചാര്യനായ ജയദേവ ഗോസ്വാമികളുടെ അതീന്ദ്രിയ ഗാനാലപന ബുദ്ധനെ ആരാധിക്കേണ്ടതായിട്ടും ഇല്ല. വേദപ്രാമാണികത്തെ സുദൃഢമാക്കാൻ കാലോചിതമായി ശങ്കരാചാര്യർ ചെയ്തതുപോലെ വേദത്തിന്റെ പ്രാഥമിക തത്വങ്ങളെ ബുദ്ധ ഭഗവാൻ പ്രചരിപ്പിച്ചു. ആകയാൽ ഇരുവരും ബുദ്ധ ഭഗവാനും ശങ്കരാചാര്യരും ആസ്തിക്യ പശ്ചാത്തല പാത ഒരുക്കുകയും വൈഷ്ണവ ആചാര്യന്മാർ വിശേഷിച്ചും ചൈതന്യ മഹാപ്രഭു ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള സാക്ഷാത്കാര പാതയിലേക്ക് ജനങ്ങളെ നയിക്കുകയും ചെയ്തു അല്ലെ. ശങ്കരാചാര്യർ വന്നിട്ടും അദ്വൈത ഫിലോസഫി പ്രചരിപ്പിച്ചു അല്ലെ. നമ്മളും ഭഗവാനും ഒന്നാണെന്നല്ലെ. പിന്നീട് മധ്വാചാര്യരാക്കുകയുണ്ടായി. മധ്വാചാര്യർ വായുദേവന്റെ അവതാരം അല്ലെ. മധ്വാചാര്യർ ദ്വൈത ഫിലോസഫി, മധ്വാചാര്യർ ഇങ്ങനെയാണ്, രണ്ടാണ് അല്ലെ, നമ്മളും ഭഗവാനും രണ്ടാണ് എന്ന് പറയുകയുണ്ടായി.
ചൈതന്യ മഹാപ്രഭു പിന്നീട് വന്നിട്ട് അചിന്ത്യ ഭേദ അഭേദ തത്വം എന്താണ്, നമ്മൾ ഒരേ സമയം ഭഗവാനുമാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട് അല്ലെ. എന്നാൽ നമ്മൾ അതിന്റെ അളവിൽ വ്യത്യാസമുണ്ട് അല്ലെ. ക്വാളിറ്റിയിൽ ഒന്നാണ്, എന്നാൽ ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട് അല്ലെ. നമ്മൾ സമുദ്രത്തിലെ ജലത്തിനെ കുറിച്ചൊക്കെ എക്സാമ്പിൾ നമ്മൾ പഠിച്ചു. സമുദ്രത്തിലെ ജലം ഉപ്പ് രസമാണ് അല്ലെ. അത് നമ്മുടെ കയ്യിൽ അല്പം എടുത്താലും അതിനും ഉപ്പ് രസമാണ് അല്ലെ. എന്നാൽ നമ്മുടെ കയ്യിലുള്ളത് ഒരിക്കലും സമുദ്രമാവില്ല അല്ലെ. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു ഒരേ സമയം നമ്മൾ ഭഗവാനാണ്, എന്നാൽ വ്യത്യാസവുമാണ്. എന്താണ്, ഒന്ന് തന്നെയാണ് എന്നാൽ അത് രണ്ടാണ് താനും. എന്താണ്, ആ ഗുണത്തിലൊന്നാണ് എന്നാൽ അളവില് വ്യത്യാസമുണ്ട് അല്ലെ. സമുദ്രത്തിലെ ജലം വിശാലമാണ്, നമ്മുടെ കയ്യിലുള്ളത് ഒരു തുള്ളി മാത്രമാണ് അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാൻ അത്രയും പരിപൂർണ സ്വാതന്ത്ര്യനാണ് അല്ലെ. നമുക്ക് പരിമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ അത്രയും അണുവാണ് അല്ലെ. ഭഗവാൻ വിപ്പാണ്. അപ്പൊ നമ്മള് പലയിടത്തും കാണാം ബുദ്ധനെ അങ്ങനെ ഇവിടെ ഒരു ദശാവതാരത്തിൽ അവതാരമായിട്ട് ചേർത്തിട്ട് കാണുന്നില്ല. എന്നാൽ ഇവിടെ ശ്രീമദ് ഭാഗവതവും ജയദേവ ഗോസ്വാമിയുടെ ദശാവതാര കീർത്തനത്തിലൊക്കെ ബുദ്ധ ഭഗവാനെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശാസ്ത്രത്തിനെ വിശ്വസിക്കണം അല്ലെ. ഇവിടെ ജയദേവ ഗോസ്വാമിയുടെ കീർത്തനത്തിൽ എവിടെയും കൃഷ്ണ ശരീര ജയ ജഗദീശ ഹരേ എന്ന് പറഞ്ഞിട്ടില്ല അല്ലെ. ബുദ്ധ ശരീര ജയ ജഗദീശ ഹരേ എന്ന് പറയുന്നുണ്ട്. കേശവധൃത ബുദ്ധ ശരീര ജയ ജഗദീശ ഹരേ എന്ന് പറയും അല്ലെ. കൃഷ്ണ ശരീര അങ്ങനെ പറയുന്നില്ല. കൃഷ്ണന് അവതാരിയാണ് അല്ലെ. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പഠിച്ചു. അപ്പോ പല സ്ഥലത്തും കാണാം നമുക്ക് കൃഷ്ണനെ ഒരു അവതാരമായിട്ട് കാണിക്കുന്നു. കൃഷ്ണൻ എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സാണ് അല്ലെ. ഈ അദ്ദേഹത്തിന്റെ തന്നെ പേര് ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സാണ് അല്ലെ. അപ്പോ അതൊരു അവതാരമായിട്ടല്ല, അവതാരിയാണ് അല്ലെ. അപ്പോ ശ്രീബുദ്ധനാണ് 9ാമത്തായിട്ടുള്ള അവതാരം. അപ്പൊ ഇനി കൽക്കിയെ കുറിച്ചുള്ള അവതാരമുണ്ട്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചില പ്രഭാത്